Hello friends. Apo ayyo endu thodangande? Endu vade? Hello friends. Ellavarum sugayith. Nima Kiran. Innu nammal oru veendum oru innu nammal oru veendum oru kannal. Hello friends, welcome back. I am Nima Kiran. This is our new best out of waste craft idea. And hello, where are you? This is our waste DVDs. So, we are going to do this very quickly. So, if you have all the videos full light, you will see my craft videos. Press the subscribe button and press the bell icon. And that is the bell icon. Because I am uploading all the videos and notifications correctly. So, let's get to the video. Apa lalu ready alle? Oh, dipe waste DVD sekarang tu cah. Nampuk terangga. First ni, nampul itu boleh waste DVD dua bahagian itu separate itu dekam. Already korai video sini, jani dengen separate yang itu terdetek. Aduh, ni orang jani itu include ini lah. Karena video lengthy pon dah nerdi tane. Apa lalu ada kahana link description box ready tanda. Aini selesa mi kahana ready le, orang vixin terdepio. Alangkili berenda dengen bercita round shape orang. Pernah aini kalau korai cichera orang round shape, atau terdetek ane berchudukat orang. Orang dua same boleh pula. Orang nampul itu orang nanti erdo. Pernah noah masih serba bercita itu boleh orang katte jadi dekat. In the same method, we cut the round in the round of the CD. In the session, we will put a dot in the center and a cross line and a cross line. We will put a flower in the flower and put a flower in the shape of the flower. We will put a cross in the first place. Then, scissors used to cut the 3/4. We will cut the round. Pinnya, nama lah ini petals shape yang ada. Orang easy mentera ni kani kena. Ini ni right side matram. Ini pola curved shape le. Orang cutti cede bodukah. Nama lah at the time, dua petal. Orang petal le dua side yang cutti ini lah. First a right side yang cutti ini curved shape le cutti ini pohon cie ini. Nampal petal ni right side first cutti ya na. Okay, kani nado. Mana selain dalam lah orang. Ado, ini pola cutti ini bodukah. Pinnya, adu just turn chia, ioro round turn chia, then mati side up, itu boleh at a time, orang macam cut teri itu kuda, atau, ingat ni chia yang benda easy na cerita ni le, alanggil, nama orang petal ada, dua side up shape itu, chia yang betul, nama character itu kita chance korang mana, pin elopat itu kariya tu le, karena nama koru etupat itu flowers senda kanam, apa ingat ni cut yang elopat itu nama kita kariya chia, nalla bhangi atau neat atau nama kita orang petal itu shape kita chia. इस सेम मेथड बेच चुटे नाना चरिये राउंड शेपो रो फ्लावर ने रोबतले का मार्टेड कांटो कांडो मेने टेस रद्दी के नंदन चुने गले रैंडम रैंडम सेज लायरिकन और इतना बाले तो मरने चेयर दम कांडो इधर बाले कोरच्चे फ्लावर्स ने नंदा की बेच चुटने नेक्स्ट नम्बर चेयर पोना जस्ट अन्ना फोल्ड चेया Kanu, alanggil ada poti pon la chance sende. Poti poy alang korap pola, jana tippo warna re enda change ena. Anu sisha ceria flower edtete, nalla ready le. Uli lekik onu fold jia. Beli flower na kalan kor chudi, uli lekik itu pola pressi edu korukana. To, enna le, nama kita karakterita flower bhangi edu kita tulu. Karena iyo flower na, nama la beli flower ende. Uli le vechite otti chidukana change ede. Kanu, apadu triode uli lekik fold a irna le, nama bhangi edu kita tulu. Kanu, ane sesuatu fevi cold A plus use itu tuan, nyani rendah flower dah mula sticky ini dah. A plus sila anda negel perasaan illya, anda kalau use ini normal fevi bond of fevi, kerana A itu mana yang use ini. Pini jangan panele poti poyam, poti poyam bersemi kena, poti poyalam, awal piece, angan ane vechita ane back side lode. Transparent itu lah, cello tape pandallo. Aduh, mana otti jodha, mesti ceriye piece itu. Tada back side otti jodha, madhi. Karena cello DVD senda alam poti point chance. Nenya, pala company itu nongkin. Cello company itu correct itu, muka foldi ambatin. Cello itu beegam poti poto. Apa angan poti poyalam mesemi kena, cello tape lo otti chamadhi. Karena, jangan ingin korang flowers senda ke ready agi cintu. Ini, ini kira butterfly senda kami ini. Jangan, windum baru CD part itu. Karena, ini transparent CD itu bahagian dani. Anak, adilake korang, nama ingin dua bahagian
നന്നായിട്ട് അടർത്തിയെടുക്കുമ്പോൾ ആ ഒരു ഗ്ലേസിംഗ് ഉള്ള ഭാഗം ഇത്തിരി ഒന്ന് ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി കുറേ ബട്ടർഫ്ലൈ ചെയ്തു, ഒരു രണ്ടോ മൂന്നോ ബട്ടർഫ്ലൈ ചെയ്യുന്ന വീഡിയോസ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ കൊടുക്കാവേ, ഒന്ന് നോക്കണം കേട്ടോ. പല മോഡലിലുള്ള ബട്ടർഫ്ലൈസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടിട്ട് നോക്കി നോക്കൂട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇതിപ്പോൾ നമുക്കിങ്ങനെ ഡയറക്റ്റായിട്ട് വരക്കാൻ അറിയാത്തവരാണെങ്കിൽ എളുപ്പ വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ബട്ടർഫ്ലൈ ടെംപ്ലേറ്റ് എന്ന് തന്നെ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ടെംപ്ലേറ്റ്സ് കിട്ടും. അത് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്ത് ജസ്റ്റ് കോപ്പി ചെയ്താൽ മതി കാർബൺ പേപ്പർ വെച്ചിട്ട്. അറിയാവുന്നവരാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെ നോക്കി വരച്ചാൽ മതി, എളുപ്പത്തിൽ വരക്കാം കേട്ടോ. എൻ്റെ പ്രിൻ്റർ ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനിത് വരച്ച് തന്നെ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അല്ലാതെ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പുറത്ത് പോകേണ്ടി വരും, അപ്പോൾ ഞാൻ വേഗത്തിൽ അങ്ങോട്ട് വരച്ചെടുത്ത് അത്രേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ എളുപ്പത്തിൽ വരക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാം കേട്ടോ, ഇത് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. വരച്ചന്നെ എടുക്കുകയാണെങ്കിൽ നല്ലത്, അപ്പോൾ നമ്മളുടെ കറക്റ്റായിട്ട് ആ സൈസ് നമുക്ക് കറക്റ്റായിട്ട് മാച്ച് ചെയ്യാൻ പറ്റും. ടെംപ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ ടെംപ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും വരച്ചന്നെ എടുക്കുകയാണെങ്കിൽ അത്ര നല്ലത്. കണ്ടോ, ഇതുപോലെ ഓരോരോ ആ ഓരോരോ വെയിൻസ് പോലുള്ളത് ഞാൻ വരച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത് രണ്ട് രീതിയിലുള്ള ബട്ടർഫ്ലൈ കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ല, ട്രാൻസ്പെറൻറ്റ് പാർട്ട് തന്നെയാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്, പക്ഷേ അതിൽ കളേർഡായിട്ടുള്ള ആ ഒരു ഗ്ലേസിങ് വരുന്നുണ്ട്. ചില DVDs നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ട്രാൻസ്പെറൻറ്റ് മാത്രമായിട്ട് കിട്ടും. അപ്പോൾ രണ്ട് രീതിയിലുള്ള ബട്ടർഫ്ലൈയും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നോമ സിസ്റർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ അഡ്ജസ്റ്റിലൂടെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും നല്ല ഫിനിഷിങ്ങോടെ പെർഫെക്റ്റായിട്ട് നമുക്ക് ബട്ടർഫ്ലൈ കിട്ടും. ഇതുപോലെ തന്നെ നല്ല ഭംഗിയല്ലേ. ഞാനിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫെവിക്രിലിൻ്റെ 3D ലൈനർ യൂസ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. ആ വരച്ചിരിക്കുന്ന ബ്ലാക്ക് ലൈനിലൂടെ ഞാൻ ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ലൈനറിൻ്റെ അത്ര കളർ തോന്നത്തില്ല, പക്ഷേ ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോഴത്തേക്കും നല്ല ഗോൾഡൻ കളർ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ഔട്ട്ലൈനർ പല കളറിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം. ഞാനിവിടെ ഗോൾഡൻ കളർ യൂസ് ചെയ്യുന്നതെന്നുള്ളൂ. കണ്ടോ, ഇതുപോലെ ഔട്ട്ലൈനർ ഇട്ട് കൊടുക്കുക. അത് ഡ്രൈ ആകാൻ മിനിമം ഒരു 30 മിനിറ്റ്സ് എങ്കിലും വെക്കണം കേട്ടോ, എന്നാലാണ് അത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. കണ്ടോ, അതിനുശേഷം മറ്റേ ബട്ടർഫ്ലൈ ഞാൻ പറയില്ലേ ട്രാൻസ്പെറൻറ്റ് ഭാഗത്ത് ഉണ്ടാക്കാം, അതിന് വേണ്ടി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഭാഗത്ത് ഇതുപോലെ ബട്ടർഫ്ലൈ വരച്ച് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, മൊത്തം ട്രാൻസ്പെറൻ്റ് ആണ്, അത് വേറൊരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്. അതിനുശേഷം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഫെവിക്രിലിൻ്റെ ഗ്ലിറ്റർ ഔട്ട്ലൈനറാണ്. സിൽവർ കളറിലുള്ള ഗ്ലിറ്റർ ഔട്ട്ലൈനറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പല കളറിൽ ഈ ഔട്ട്ലൈനർ അവൈലബിൾ ആണ്, റെഡ്, ബ്ലൂ, ഗ്രീൻ, അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ഒന്നുകൂടി മാച്ചിങ് ആകാനായിട്ട് സിൽവർ കളറാണ് യൂസ് ചെയ്യുന്നത്. പിന്നീട് ഇതും ട്രൈ ചെയ്യാൻ ഹാഫ് ആൻ അവർ എടുക്കണം. ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, നല്ല നീറ്റായിട്ടുണ്ടല്ലോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് സൈഡ് നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും, കാരണം ആ ഒരു പ്ലാസ്റ്റിക് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് കേട്ടോ. അതിൻ്റെ ആൻറ്റിനാസ് വെക്കാനായിട്ട് വേറൊരു CD-യിൽ നിന്ന് 2 പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ടോട്ടൽ 4 എണ്ണം എടുക്കുന്നുണ്ട് 2 ബട്ടർഫ്ലൈക്കും വേണ്ടിയിട്ട്. കണ്ടോ, അതിനുശേഷം ഒരു സിസേഴ്സ് യൂസ് ചെയ്തിട്ട് ഇതിങ്ങനെ ഒന്ന് വളച്ചെടുക്കുകയാണ് നമ്മൾ ആൻറ്റിനാസ്. പിന്നീട് ഫെവി ബോണ്ടോ ഫെവി ക്യൂക്കോ യൂസ് ചെയ്തിട്ട് നമ്മളിതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, തിരിഞ്ഞു പോകരുതട്ടോ, എനിക്ക് എപ്പോഴും പറ്റാറുള്ളത് അത് തിരിഞ്ഞു പോകും. ആ ഗ്ലിറ്ററിങ് കളർ, അതായത് ആ ഷെയ്ഡുള്ള ഭാഗം അപ്പുറത്തെ വശത്തായി പോകും, അപ്പോൾ വീണ്ടും ഒട്ടിക്കേണ്ടി വരാം. കണ്ടോ, നല്ല ഭംഗിയിൽ രണ്ടും അതിൻ്റേതായ ഫിനിഷിങ് കിട്ടുന്നുണ്ട്. പിന്നീട് ഒന്നുകൂടി ഞാൻ ഈ ഒരു വൈറ്റ് ഔട്ട്ലൈനർ വെച്ചിട്ട് ഈ ഒരു ബട്ടർഫ്ലൈനെ ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ കേട്ടോ. കണ്ടോ, ആ ഡോട്ട്സ് ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു ബ്ലാക്ക് ലൈനർ യൂസ് ചെയ്തിട്ട് ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബട്ടർഫ്ലൈക്കും കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചു. കണ്ടോ, അതിൻ്റെ എഡ്ജസിൽ മാത്രമേ ഞാൻ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. കണ്ടോ, പിന്നെ രണ്ട് കണ്ണൊന്ന് വരച്ച് കൊടുക്കാമെന്ന് ഓർത്തു കേട്ടോ. നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്ക് കിട്ടും കേട്ടോ ഈ ഒരു ബട്ടർഫ്ലൈ. നമുക്ക് ഈ ഒരു വാൾ ഹാങ്ങിങ് മാത്രമല്ല, പല രീതിയിലുള്ള വാൾ ഹാങ്ങിങ് ചെയ്യാം. ദാ, ഇത് ഗ്ലിറ്റർ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഈ ഓരോ ഫ്ലവേഴ്സ് എടുത്തിട്ട് ഒന്നുകൂടി ഡെക്കറേറ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു ഫ്ലവേഴ്സിന്. അതിന് വേണ്ടിയിട്ട് ഇത് ഓരോ ഫ്ലവേഴ്സിൻ്റെ എഡ്ജസിൽ ഇതുപോലെ ഞാനൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഏത് ഗ്ലൂ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഒരു പെൻസിൽ നടുക്ക് വെച്ചിട്ട് അതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നീട് ഇതുപോലെ ആ ഒരു ഗ്ലിറ്റർ പൗഡർ അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാ, ഇതുപോലെ പല കളറുകളെ ഞാൻ ഇട്ട് കൊടുത്ത് അത് ഡ്രൈ ആക്കി വെച്ച് എടുത്ത ഫ്ലവേഴ്സാണ് ഇതെല്ലാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടില്ല. ഇത് CD ആരും പറയത്തില്ല അല്ലേ. അതിനുശേഷം അതിൻ്റെ മിഡിലെ ഒരു ഹാഫ് ബീഡ്സ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒരു ടൂത്ത് പിക്ക് വെച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ആ ടൂത്ത് പിക്കിൽ ഇത്രയും ഗ്ലൂ കൊടുക്കുക. അതിനുശേഷം ഓരോ ബീഡ്സ് എടുത്ത് നമുക്ക് എളുപ്പത്തിൽ വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. കണ്ടോ,
നല്ല ഭംഗിയില്ലേ. ഇത് സീഡിയാന്ന് എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും പറയുന്നത്. നല്ല ഭംഗിയായിട്ടിട്ട്. ഇതെന്താണെന്ന് അറിയാമല്ലോ എല്ലാവർക്കും, ഇതെൻ്റെ ഒരു പഴയ എംബ്രോയിഡറി ഹൂപ്പ് ഇരുന്നേച്ചാണ്. അത് ഞാനിങ്ങനെ എടുത്തു. പിന്നീട് ഇത് ഫെയറി ലൈറ്റ്, ഫെയറി ലൈറ്റ് റോള് ചെയ്തെടുക്കുക. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്താൽ മതി. ഇതൊരു ജൂട്ട് ലേസാണ്. അതിങ്ങനെ ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് സ്റ്റിക്ക് ചെയ്യണമെങ്കിൽ സ്റ്റിക്ക് ചെയ്യാൻ, ഞാനിവിടെ പിൻ വെച്ചിട്ട് സെക്യൂർ ചെയ്യുകയാണ് ചെയ്തത്. ഇതാ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്തതെന്ന്. കണ്ടോ, ആ ഒരു ബാറ്ററി ഇതുപോലെ വെച്ചിട്ട് ഒരു മുട്ട സൂചി അല്ലെങ്കിൽ പിൻ വെച്ചിട്ട് ഇതുപോലെ ഞാൻ ജസ്റ്റ് ടൈറ്റായിട്ട് അത് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൂ വെച്ചിട്ട് വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ എളുപ്പത്തിൽ ഇങ്ങനെ കാണിക്കുകയാണേ. അതിനുശേഷം നമ്മൾ ഓരോ ഫ്ലവേഴ്സായിട്ടെടുത്ത് ഇതുപോലെ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാവരും ഈ വാൾ ഹാങ്ങിങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ നമുക്ക് അത്ര ചിലവൊന്നുമില്ലല്ലോ. നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടല്ലേ നമ്മൾ ഈ വാൾ ഹാങ്ങിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ടൊരു വാൾ ഹാങ്ങിങ് ആക്കി മാറ്റാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതും ബെസ്റ്റ് ഔട്ട് ഓഫ് വേസ്റ്റ് എന്ന് തന്നെ പറയുന്ന ഒരു വാൾ ഹാങ്ങിങ് ആണിത്. കണ്ടോ, ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഞാനൊരു വേറൊരു ബട്ടർഫ്ലൈയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കുഞ്ഞിത്. അതും ഞാൻ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. കണ്ടോ, ഈ ബട്ടർഫ്ലൈ അവിടെ വെച്ച് രണ്ട് മൂന്ന് ബട്ടർഫ്ലൈയും പല കളറിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഒരെണ്ണത്തിൽ സിൽവർ, ഗോൾഡ്, പിന്നെ ഒരു ബ്ലൂ കളറൊക്കെ കൊടുക്കുകയാണ്. കണ്ടോ, നമുക്കിത് പെർഫെക്റ്റ് ഗിഫ്റ്റായിട്ടായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഗിഫ്റ്റ് ഐറ്റം കൂടിയാണിത്. വളരെ ഭംഗിയായിട്ടുണ്ട്. നേരിട്ട് കാണുമ്പോൾ എന്താ പറയുക, നല്ല രസമാണ് ശരിക്കും പറയണേ. എന്നോട് കുറേ പേര് ചോദിച്ചു നല്ല ഭംഗിയുണ്ടെന്ന് നേരിട്ട് കണ്ടിട്ടേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാലോ അല്ലേ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. കണ്ടോ, ഇനി ഇതിന് വേണമെങ്കിൽ നമുക്കവിടെ വെൽക്കം എന്ന് ഞാൻ എഴുതാൻ തീരുമാനിച്ചു. അത് ഞാൻ ആദ്യം ഓർത്ത് വേറെ എന്തിനെ വെച്ച് എഴുതാം, പിന്നീട് ഓർത്തത് ഈ 3D ലൈനർ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് എഴുതാമല്ലോ. ബ്ലൂ കളർ 3D ലൈനർ വെച്ചിട്ട് ഞാൻ വെറുതെ എളുപ്പത്തിൽ ഇങ്ങനെ എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. ഇത്തിരി ഇത്തിരി തിക്നെസ് കൂട്ടി കൊടുത്താൽ മതി, നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇതിപ്പോൾ ഇങ്ങനെ കാണാമെന്നേ ഉള്ളൂ, പക്ഷേ അത് ഡ്രൈ ആയി കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് ആ ഒരു ഗ്ലിറ്റേഴ്സ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ വെൽക്കം ഹാങ്ങിങ് ക്രാഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതും CD വെച്ചിട്ടുള്ള വെൽക്കം ഹാങ്ങിങ് ക്രാഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ കുറേ പേരുണ്ട് വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയവർ, അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെല്ലൈക്കൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. ബൈ ബൈ, സീ യു അഗൈൻ, ടേക്ക് കെയർ.